വളരെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ നായിയെ കണ്ടെത്തിയത് വിളിക്കട്ടെ വിളിക്കാൻ പറയട്ടെ ഡയറക്ടർ സർ യെസ് വിളിച്ചോട്ടെ ഹോട്ട് എന്നോ സെക്സി എന്നോ ചില വളരെ മാന്യമായ ചേട്ടന്മാര് ചില ആൾക്കാര് അപ്പുറത്ത് ഗ്രില്ലിന്റെ അപ്പുറത്ത് നിന്നിട്ട് സിബ് അഴിച്ച് സാമാനം പുറത്തേക്ക് സിബ് അഴിച്ച് ഓപ്പൺ ആയിട്ട് ഫ്രണ്ടിൽ വന്നിട്ട് അത് ഇട്ടിട്ട് മാസ്റ്റർബേറ്റ് ചെയ്യും ബസ്സിനൊക്കെ പോകുന്ന സമയത്ത് ബ്രസ്റ്റിൽ കയറി പിടിക്കുക ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല തറവാട്ട് മഹിമാന്ന് പറഞ്ഞ സാധനമുണ്ട് അതൊന്നും ഇവന്റെ പടിവാളന്റെ അഞ്ച് അയലോത്ര ഇങ്ങനത്തെ കൈൻഡ് ഓഫ് കുറെ സംഭവങ്ങൾ ഇവൻ ബസ്സിൽ പോലും ഇത് ഒരിക്കലും ഞാൻ ബസ്സിൽ ഇരിക്കുന്ന സമയത്ത് ഈ പറഞ്ഞോളൂ ഞാനും അമ്മ ഇരിക്കുന്നുണ്ട് ബാക്കിൽ നിന്ന് ചേട്ടൻ ഇങ്ങനെ തോണ്ടി കൈകൊണ്ട് ഞാൻ ചോദിച്ചു ചേട്ടന് വീട്ടിലാരെയും പോയി കയറി പിടിച്ചാ പോരെ ഞങ്ങൾ ചുമ്മാ ഒരു ദിവസത്തോ അല്ലെങ്കിൽ നടക്കുന്ന സമയത്ത് നേരെ ഒരു ചേട്ടൻ നടന്നു വരുന്നു ഞങ്ങളുടെ ഫ്രണ്ടിൽ ഒരു ചേട്ടൻ സിബ് വെച്ചു ചെയ്യാൻ തുടങ്ങി എന്റെ കൂടെ ഉള്ള ഫ്രണ്ട് ആക്ച്വലി അവള് കരഞ്ഞ് ബഹളം വെച്ചു അല്ലാതെ അൺവോണ്ടഡ് ആയിട്ട് ഇങ്ങനെ കുറെ സാധനങ്ങൾ കണ്ടതിന്റെ ഒരു ഫ്രസ്ട്രേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് സംഭവിച്ചത് എനിക്ക് ആൺകുട്ടികളുടെ ആ ഒരു ഇതിനോടുള്ള വികാരം എനിക്ക് നഷ്ടപ്പെട്ടു എന്തൊരു ചളിയാടോ ചളിവാരിയൊക്കെ തെറുപ്പിക്കുക പൊത്തുക ചളിവാരി മാരിഡ് ലൈഫിനത് എഫക്ട് ചെയ്തിട്ടുണ്ട് സത്യം മനസ്സിലായി മനസ്സിലായി അപ്പൊ അതിന്റെ ഏലക്കേടായിരുന്നല്ലേ പണ്ടൊരു ഇതുണ്ടായിരുന്നു ഒരു നമ്മുടെ നേവൽ എക്സ്പോസ് ചെയ്തിട്ട് ഞാൻ റിയാക്ട് ചെയ്യുമ്പം ഒട്ടുമിക്ക ആൾക്കാരും ചോദിക്കും നിനക്കത് കാണിക്കാൻ പറ്റുമെങ്കിൽ അവര് തൊടാൻ എന്താ പ്രശ്നം ഇതിന് കാര്യമായിട്ടെന്തോ സംഭവിച്ചിട്ടുണ്ടല്ലോ പാവം നമ്മൾ പബ്ലിക്കിലായിട്ട് റോഡിലൂടെ പോകുന്ന സമയം ചിലപ്പം രണ്ട് പട്ടികൾ കിടന്നിട്ട് എന്തെങ്കിലും ചെയ്യുന്ന കാണും നമ്മൾ അവരെ പോയിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ ബ്ലോക്ക് ആയതാ ഇനി നീ എങ്ങാനും ഞാനോ നമ്മൾ അവരെ പോയിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ ഇല്ലല്ലോ അവരെ കടിക്കും നമുക്ക് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല